വെൽക്കം ബാക്ക് ടു മൈ ചാനൽ CS വ്യൂസ്. എല്ലാവരും ഓക്കെ ആയിരിക്കുന്നുവെന്ന് ഞാൻ കരുതുന്നു. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പാകെ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ടോപ്പിക് ലോകത്തിലെ തന്നെ ഏറ്റവും അപകടകാരി എന്ന് സൂചിപ്പിക്കുന്ന ഒരു പക്ഷിയെക്കുറിച്ച് പറയാനാണ്. ഞാൻ മനസ്സിലാക്കിയ ചില വിവരങ്ങൾ, അതായത് ഞാൻ ഈ പക്ഷിയെക്കുറിച്ച് മനസ്സിലാക്കിയ ചില കണ്ടെത്തലുകളും ചില വിവരങ്ങളുമാണ് നിങ്ങൾക്ക് മുമ്പാകെ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമുക്ക് സമയം കളയാതെ വേഗം തന്നെ നമ്മുടെ ടോപ്പിക് സ്റ്റാർട്ട് ചെയ്യാം. അപകടകാരിയായ ഒരു മൃഗത്തിന്റെ പേര് പറയാൻ പറഞ്ഞാൽ നമ്മളിൽ ഓരോരുത്തരും പറയും സിംഹം, കടുവ, കരടി എന്നൊക്കെ. പക്ഷെ അപകടകാരിയായ ഒരു പക്ഷിയെക്കുറിച്ച് പറയാൻ പറഞ്ഞാലോ? പക്ഷികളെ പൊതുവെ അപകടകാരികൾ എന്ന് നമ്മൾ വിളിക്കാറുണ്ടോ? പക്ഷേ നമുക്ക് ചുറ്റും നമ്മൾ അറിയാതെ ഒളിച്ചു നിൽക്കുന്ന അപകടകാരികളായ പക്ഷികൾ ഉണ്ടെന്നുള്ള സത്യം നാം മനസ്സിലാക്കണം. അങ്ങനെ തന്നെ ലോകത്തിലെ അപകടകാരി എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു പക്ഷിയെക്കുറിച്ച് നിങ്ങളെ അറിയിക്കാനാണ് ഞാൻ ഇന്നെത്തിയിരിക്കുന്നത്. കസോവാരി എന്നാണ് ഈ പക്ഷിയുടെ പേര്. ഓസ്ട്രേലിയ, പാപ്പുവ ന്യൂ ഗിനിയ എന്നീ രാജ്യങ്ങളിലാണ് ഇവയെ കണ്ടുവരുന്നത്. അതുപോലെ തന്നെ ക്വീൻസ്ലാൻഡിലെ ഉഷ്ണമേഖലാ മഴക്കാടുകളിലും ഈ പക്ഷികളെ കാണപ്പെടാറുണ്ട്. ഈ പക്ഷികളുടെ ഭാരം 60 കിലോയും 2 അടി ഉയരവുമാണ്. അതുപോലെ നിലത്ത് വീണ് കിടക്കുന്ന പഴങ്ങളും സസ്യങ്ങളും ഫംഗസുകളും പൂക്കളുമാണ് ഇവയുടെ ആഹാരം. ലോകത്തിലെ തന്നെ വലിപ്പം കൂടിയ മുട്ടകളിൽ ഒന്നാണ് ഇവയുടെ മുട്ട എന്നും പറയപ്പെടുന്നു. പച്ച നിറത്തിലുള്ള മുട്ടയാണ് ഇവ ഇടുന്നത്. ദിവസവും 3 മുതൽ 8 മുട്ട വരെ ഇവ ഇടാറുണ്ടെന്നും പറയപ്പെടുന്നു. കസോവാരികൾ പൊതുവെ വംശനാശ ഭീഷണി നേരിടുന്ന പക്ഷിക്കൂട്ടങ്ങളാണ്. പൊതുവെ ഇവ ആരെയും തന്നെ ഉപദ്രവിക്കാറില്ല. എന്നാൽ അവയ്ക്ക് ഭീഷണിയായി വരുന്നു എന്ന് തോന്നിയാൽ, ഒരു ശത്രു അവയ്ക്ക് ഭീഷണിയായി വരുന്നു എന്ന് തോന്നിയാൽ ശത്രുവിനെ അതിസാഹസികമായി അത് മുറിവേൽപ്പിക്കുന്നു. ഫ്ലോറിഡ എന്ന രാജ്യത്ത് താമസിക്കുന്ന 75-കാരൻ ഈ പക്ഷിയുടെ ആക്രമണത്തിൽ 2019 ഏപ്രിൽ മാസം 12-ന് കൊല്ലപ്പെട്ടുവെന്ന് പഠനങ്ങൾ പറയുന്നു. ഈ വ്യക്തി തന്റെ വളർത്തു പക്ഷിയായ കസോവാരിയിൽ നിന്നുമാണ് മരണപ്പെട്ടത്. കസോവാരി ഉൾപ്പെടെ നിരവധി പക്ഷികളെ ബ്രീഡ് ചെയ്ത് വിൽക്കുകയായിരുന്നു ഈ വ്യക്തിയുടെ ജോലി. ഒരു ദിവസം പക്ഷിക്കൂട് വൃത്തിയാക്കുന്നതിനിടെ കസോവാരിയുടെ മുമ്പിൽ ഇദ്ദേഹം വീണുപോയി. എന്നാൽ കസോവാരി സ്വയം ജീവരക്ഷയ്ക്ക് വേണ്ടിയും പേടിച്ചും കൊണ്ട് ഇദ്ദേഹത്തിനെ കൂർത്ത നഖങ്ങൾ കൊണ്ട് കുത്തിക്കൊന്നു. അതുപോലെ അതിസാഹസികമായി ക്വീൻസ്ലാൻഡിലെ വിൽസൺ എന്ന വ്യക്തി തന്റെ ടീമിനൊപ്പം പെട്രോളിംഗ് നടത്തുമ്പോൾ കസോവാരി പക്ഷി പിന്തുടരുന്നുവെന്ന് മനസ്സിലായി. അദ്ദേഹം അതിസാഹസികമായി രക്ഷപ്പെട്ടു. അദ്ദേഹം തന്നെ പറയുന്നു, ആ പക്ഷിയെ നേരിട്ട് കണ്ട വിൽസൺ പറയുന്നു കൂർത്ത നഖങ്ങളെക്കുറിച്ചും ആ പക്ഷിയുടെ വേഗതയെക്കുറിച്ചും. അപ്പോൾ ഞാൻ ഈ പക്ഷിയെക്കുറിച്ച് പറഞ്ഞ വിവരങ്ങൾ നിങ്ങൾ ഓരോരുത്തരും ഒരുപക്ഷെ കേട്ടിട്ടുണ്ടാവാം, കേട്ടിട്ടില്ലായിരിക്കാം. എങ്കിൽ തന്നെയും ഞാൻ മനസ്സിലാക്കിയ കുറച്ച് വിവരങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുമ്പാകെ ഷെയർ ചെയ്തത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരേക്കും ടാറ്റാ ബൈ, ടേക്ക് കെയർ.